ഏത് നഗരത്തിന്റെയും വളർച്ചയുടെയും പിന്നിൽ ഒരു നദിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇടുക്കി തൊടുപുഴയെ സംബന്ധിച്ച് നഗരത്തെ രണ്ടായി പകുത്തൊഴുകുന്ന തൊടുപുഴയാർ ഇവിടുത്തുകാരുടെ മനസ്സിനെ തൊട്ടൊഴുകുന്ന വികാരമാണ്. തൊടുപുഴ നഗരം വളർച്ചയുടെ ഓരോ പടവുകൾ കയറുമ്പോഴും അതിനു പിന്നിൽ നിലയ്ക്കാതെ തൊടുപുഴയാറ്റിലെ തെളിഞ്ഞ വെള്ളത്തിന്റെ താളവുമുണ്ട്. പല നദികളും വേനലിൽ വറ്റിവരണ്ട് നീർച്ചാലുകളാകുമ്പോഴും തൊടുപുഴയാർ ജലസമൃദ്ധമായിരിക്കും. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പിൻബലത്തോടെ തൊടുപുഴയാർ നഗരവാസികൾക്കും പരിസരത്തുമുള്ള പഞ്ചായത്തുകൾക്കും എപ്പോഴും കുടിവെള്ളം നൽകുന്നുണ്ട്. മൂലമറ്റം ആശ്രമം ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നാച്ചാറും മറ്റൊരു കൈവഴിയായ വലിയാറും മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിന്നും വൈദ്യുതോൽപാദനത്തിനു ശേഷം പുറന്തള്ളുന്ന വെള്ളം ഒഴുകിയെത്തുന്ന കനാലും അറക്കുളം ത്രിവേണിയിൽ സംഗമിക്കുന്നതോടെയാണ് തൊടുപുഴയാർ ആരംഭിക്കുന്നത്. പിന്നീട് മലയങ്കരയിലെത്തി അവിടെ നിന്നും തൊടുപുഴയിലേക്കും മൂവാറ്റുപുഴയിലേക്കും ശാന്തമായി ഒഴുകും. മാലിന്യമില്ലാത്ത വെള്ളം എന്നതും ഈ പുഴയുടെ പ്രത്യേകതയാണ്. ഈ നഗരത്തിൻ്റെ മാറ്റുകൂട്ടുന്ന രീതിയിലുള്ള, സൗന്ദര്യം കൂട്ടുന്ന രീതിയിലുള്ള, സുലഭമായി ശുദ്ധമായി മാലിന്യമുക്തമായി ഉള്ള തൊടുപുഴയാറ് എന്നും തൊടുപുഴയ്ക്കൊരു മുതൽക്കൂട്ടാണ്. മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് നഗരത്തെ എടുത്തു പറയാവുന്ന ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ കാര്യം തൊടുപുഴയാറാണ്. അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളെല്ലാം. ഇതാണ് ഈ തൊടുപുഴ എന്നുള്ളൊരു പേര് വരുവാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ അത് പരിപാലിക്കുകയും അതിന് വൃത്തിയായി ചെയ്യുകയും നഗരസഭയും അതുപോലെ മേജർ ഇറിഗേഷൻ വകുപ്പുകളെല്ലാം തന്നെ വളരെ പരിപാലനത്തോടു കൂടിയാണ് ഒരു രീതിയിലും മാലിന്യമാക്കാൻ താല്പര്യം. ഈ സൗന്ദര്യം എന്നും നഗരത്തിന് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഞങ്ങളെല്ലാം. നാട്ടിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് തൊടുപുഴയാർ. പുഴയോരത്ത് വിവിധ സ്ഥലങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന ജലസംഭരണികൾ വഴി ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഈ പുഴ കുടിവെള്ളവും എത്തിക്കുന്നുണ്ട്. ഒട്ടേറെ പേർ നേരിട്ട് തന്നെ പുഴയിലെ വെള്ളം കുടിക്കാനും കുളിക്കാനും അലക്കാനുമായി ഉപയോഗിക്കുന്നുണ്ട്. ജനറേറ്റർ പണിമുടക്കിയില്ലെങ്കിൽ വർഷം മുഴുവൻ മൂലമറ്റം നിലയത്തിൽ നിന്നും വൈദ്യുതോൽപാദനം നടക്കുന്നതിനാൽ ജലസമൃദ്ധമായിരിക്കും തൊടുപുഴയാർ. കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.